സ്റ്റുഡൻസ്, ഇന്നത്തെ നമ്മുടെ ചാപ്റ്റർ ഓഫ് ഡിസ്കഷൻ മോഷൻ ഇൻ എ സ്ട്രെയിറ്റ് ലൈൻ ആണ്. അപ്പൊ ഈ ചാപ്റ്ററിൽ സാധാരണ എക്സാമിനെ കാണുന്ന ക്വസ്റ്റ്യൻസ് ഏറ്റവും അധികം വരുന്നത് ഗ്രാഫ്സിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഗ്രാഫ്സിൽ തന്നെ പൊസിഷൻ ടൈം ഗ്രാഫിലാണ് അധികം ചോദ്യം കാണാറുള്ളത്. ദെൻ കംസ് വെലോസിറ്റി ടൈം ഗ്രാഫ്, അതിൽ നിന്നും ചോദ്യങ്ങൾ വരാറുണ്ട്. മെയിനായിട്ടും പൊസിഷൻ ടൈം ഗ്രാഫ്, വെലോസിറ്റി ടൈം ഗ്രാഫിനെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ് ഉണ്ടാവാറ്. പിന്നെ കുറച്ച് പ്രോബ്ലംസ് കാണാറുണ്ട്, പ്രോബ്ലംസ് ബേസ്ഡ് ഓൺ റിലേറ്റീവ് മോഷൻ, പിന്നെ ആവറേജ് വെലോസിറ്റി, ആവറേജ് സ്പീഡ്, ദെൻ യൂണിഫോംലി ആക്സിലറേറ്റഡ് മോഷൻ, ഇക്വേഷൻസ് ഓഫ് മോഷൻ യൂസ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസ്, അങ്ങനെ ഫ്രീലി ഫോളോയിങ് ബോഡീൻ്റെ പ്രോബ്ലംസ്, അങ്ങനത്തെ കുറച്ച് പ്രോബ്ലംസാണ് കാണാറ്. അപ്പം ഇന്ന് നമുക്ക് ഏതൊക്കെ രീതിയിൽ ക്വസ്റ്റ്യൻസ് വരാം എന്ന് നോക്കാം. ചോദ്യം നോക്കാം. പൊസിഷൻ ടൈം ഗ്രാഫ് ഇസ് ഷോൺ. ഒരു പൊസിഷൻ ടൈം ഗ്രാഫ് വന്നിട്ടുണ്ട്, എക്സും ടിയും, പിന്നെ എ ബി. എന്റെ ആംഗിൾ 60 ഡിഗ്രി, ബീന്റെ ആംഗിൾ 30 ഡിഗ്രിയാണ്. വിച്ച് ഹാസ് ഗ്രേറ്റർ വെലോസിറ്റി? പൊസിഷൻ ടൈം ഗ്രാഫ് എന്ന് ഈ രീതിയിലുള്ള ഗ്രാഫാണെങ്കിൽ വെലോസിറ്റി കാണാൻ നമ്മൾ ടാൻ ഓഫ് ദി ആംഗിൾ എടുത്താൽ മതി. വെലോസിറ്റി ഈസ് ആക്ച്വലി സ്ലോപ്പ് ആൻഡ് സ്ലോപ്പ് ഇസ് ടാൻ ഓഫ് ദി ആംഗിൾ. ഹിയർ ദ വെലോസിറ്റി ഓഫ് എ വിൽ ബി ടാൻ 60 ആൻഡ് ദ വെലോസിറ്റി ഓഫ് ബി വിൽ ബി ടാൻ 30. അപ്പം ആർക്കാണ് കൂടുതൽ വെലോസിറ്റി ഉള്ളത്? ടാൻ 60 റൂട്ട് 3 ആണ്, ടാൻ 30 1/√3 ആണ്. സോ നാച്ചുറലി എന്റെ വെലോസിറ്റി ആണ് കൂടുതൽ. സോ ദി ആൻസർ ഇസ് എ. ഓക്കേ, അടുത്തത് ഫൈൻഡ് ദ റേഷ്യോ ഓഫ് വെലോസിറ്റീസ് ഓഫ് എ ആൻഡ് ബി. അപ്പം റേഷ്യോ ഓഫ് വെലോസിറ്റീസ് എന്ന് പറയുന്നത് വി എ ബൈ വി ബി കാണണം. അപ്പം വി എ ബൈ വി ബി, വി എ ഇസ് ടാൻ 60, വി ബി ഇസ് ടാൻ 30. അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ 3:1 കിട്ടി. ഓക്കെ, എക്സ് ടി ഗ്രാഫ് ഫോർ എ ബോഡി ഇൻ യൂണിഫോം മോഷൻ ഇസ്. ഒരു 4 ഓപ്ഷൻസ് ഉണ്ട്. സ്ട്രേറ്റ് ലൈൻ പാരലൽ ടു ടൈം ആക്സസ്, സ്ട്രേറ്റ് ലൈൻ പാരലൽ ടു പൊസിഷൻ ആക്സസ്, സ്ട്രേറ്റ് ലൈൻ ഇൻക്ലൈൻ ടു ടൈം ആക്സസ്, പാരബോള. അപ്പൊ ഇതിൽ കറക്റ്റ് ഓപ്ഷൻ സ്ട്രേറ്റ് ലൈൻ ഇൻക്ലൈൻ ടു ടൈം ആക്സസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ഗ്രാഫ് തന്നിട്ടുണ്ട്, എക്സ് ടി ഗ്രാഫ് ആണ്. ദിസ് ഇസ് ഫോർ എ ബോഡി എ ആൻഡ് ദി ആംഗിൾ ഇറ്റ് ഇസ് മേക്കിംഗ് ഇസ് തീറ്റ. ഐഡന്റിഫൈ ദ ടൈപ്പ് ഓഫ് മോഷൻ എ ഹാസ്. അപ്പം എന്റെ ഗ്രാഫ് എങ്ങനെയാണ്? ഇറ്റ് ഇസ് എ സ്ട്രേറ്റ് ലൈൻ വിച്ച് ഇസ് ഇൻക്ലൈൻഡ് അറ്റ് ആൻ ആംഗിൾ ടി. അപ്പൊ ദിസ് ഗ്രാഫ് ഇസ് എ ഗ്രാഫ് ഫോർ വിച്ച് ടൈപ്പ് ഓഫ് മോഷൻ? യൂണിഫോം മോഷൻ ആണോ, നോൺ യൂണിഫോം ആണോ, ആക്സിലറേറ്റഡ് മോഷൻ ആണോ, ജേർക്കി മോഷൻ ആണോ? നമ്മൾ പഠിച്ചിട്ടുണ്ട് ദിസ് ഇസ് എ ഗ്രാഫ് ഫോർ യൂണിഫോം മോഷൻ. സോ യൂണിഫോം മോഷൻ ആണ് കറക്റ്റ് ആൻസർ. ഉണ്ട് ഡിറൈവ് മാത്തമാറ്റിക്കൽ റിലേഷൻ കണക്ടിംഗ് ഡിസ്പ്ലേസ്മെന്റ്, വെലോസിറ്റി ആൻഡ് ടൈം. ഡിസ്പ്ലേസ്മെന്റ് എസ് ആണ്, വെലോസിറ്റി വി അല്ലെങ്കിൽ യു, ടൈം ടി. അപ്പം എസ് യു ടി കണക്ട് ചെയ്യുന്ന എന്തെങ്കിലും ഒരു റിലേഷൻ, അല്ലെങ്കിൽ എസ് വി ടി കണക്ട് ചെയ്യുന്ന റിലേഷൻ ആണ്. അപ്പൊ ഈ ഗ്രാഫ് എന്നാണ് കാണാൻ പറഞ്ഞിരിക്കുന്നത്, ഈ ഗ്രാഫ്. അപ്പൊ ഗ്രാഫ് വരയ്ക്കാം. നമുക്ക് ഈ പോയിന്റ് എക്സ് വൺ എടുക്കാം, ഇത് എക്സ് ടു, ആൻഡ് ദിസ് പോയിന്റ് ഇവിടെ എക്സ് ആക്സിസിൽ ടി വൺ, ഇത് ടി ടു എടുക്കാം. അപ്പൊ സ്ലോപ്പ് ഓഫ് എക്സ് ടി ഗ്രാഫ് നമുക്കറിയാം, അത് വെലോസിറ്റി ആണ് തരിക. അപ്പം സ്ലോപ്പ് ഈക്വൽ ടു വെലോസിറ്റി, ആൻഡ് ദാറ്റ് ഇസ് ഈക്വൽ ടു വാട്ട്? ഇവിടുന്ന് ഒരു ട്രയാങ്കിൾ എടുത്തു. അപ്പൊ സ്ലോപ്പ് എന്തായിരിക്കും? എക്സ് ടു മൈനസ് എക്സ് വൺ ഡിവൈഡഡ് ബൈ ടി ടു മൈനസ് ടി വൺ. എക്സ് ടു മൈനസ് എക്സ് വൺ എന്ന് പറയുമ്പോൾ ഡിസ്പ്ലേസ്മെന്റ് ആണ്, ടി ടു മൈനസ് ടി വൺ എന്ന് പറയുമ്പോൾ ഒരു ടൈം ഇൻ്റർവൽ ആണ്. അപ്പൊ ടി, സോ എസ് ബൈ ടി ഈക്വൽ ടു വി, ഓർ എസ് ഇസ് ഈക്വൽ ടു വി ടി. അപ്പൊ ദിസ് ഇസ് എ റിലേഷൻ കണക്ടിംഗ് ഡിസ്പ്ലേസ്മെന്റ്, വെലോസിറ്റി ആൻഡ് ടൈം. ഓക്കെ, ആൻസർ കീയിൽ, ഈ ചോദ്യത്തിന്റെ ആൻസർ കീയിൽ എങ്ങനെയായിരുന്നു വെച്ചാൽ, ഒന്നെങ്കിൽ ഇത് കിട്ടിയാൽ ഫുൾ മാർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ എസ് ഇസ് ഈക്വൽ ടു യു ടി പ്ലസ് ഹാഫ് എ ടി സ്ക്വയർ ഡെറിവേഷൻ കിട്ടിയാൽ അതിന് ഫുൾ മാർക്ക് കൊടുക്കാം. അങ്ങനെ 2-3 ചോയ്സസ് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ എനിവേ നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ ഇത് മൂന്നും കണക്ട് ചെയ്യുന്ന റിലേഷൻ കാണണം. ഇത് ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കാം. ഒരു പൊസിഷൻ ടൈം ഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. എസ്റ്റിമേറ്റ് ദ വെലോസിറ്റി ഡ്യൂറിങ് ടി ഈക്വൽ ടു 2 സെക്കൻഡ്സ് ആൻഡ് ടി ഈക്വൽ ടു 3 സെക്കൻഡ്സ്. അപ്പൊ ഈ ഗ്രാഫ് എന്ന് ടി ഈക്വൽ ടു 2 സെക്കൻഡ് ഇതാണ്, ടി ഈക്വൽ ടു 3 സെക്കൻഡ് ഇതാണ്. അപ്പൊ ഇതിന്റെ വെലോസിറ്റി കാണണം. വെലോസിറ്റി കാണണമെങ്കിൽ പൊസിഷൻ ടൈം ഗ്രാഫിന്റെ സ്ലോപ്പ് ആണ് വെലോസിറ്റി തരുന്നത്. അപ്പൊ ഇവിടെ ഒരു ഓൾമോസ്റ്റ് ഒരു സ്ട്രെയിറ്റ് ലൈൻ ആണ്. അപ്പൊ ഇവിടെ ഒരു സ്ലോപ്പ് എടുത്തു എ ബി. റെഡിൽ മാർക്ക് ചെയ്തിരിക്കുന്ന ആൻസർ ആണ് കേട്ടോ, ബ്ലാക്കിൽ മാർക്ക് ചെയ്തിരിക്കുന്നത് ക്വസ്റ്റ്യൻ ആണ്. അപ്പം ഇങ്ങനെ സ്ലോപ്പ് എടുത്തു, സ്ലോപ്പ് എ ബി ബൈ ബി സി ആണ്. സോ വാട്ട് ഇസ് എ ബി? എ ബി ഇസ് 30 - 20 ആൻഡ് ബി സി ഇസ് 3 - 2. സോ 30 - 20 ഡിവൈഡഡ് ബൈ 3 - 2, ദാറ്റ് ഇസ് 10. സോ ദി ആൻസർ ഇസ് 10. അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. ഒരു ഡയഗ്രാം ഇങ്ങനെ തന്നിട്ടുണ്ട്, 0, 10 മീറ്റർ, 20 മീറ്റർ, 30 മീറ്റർ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഒരു വണ്ടീൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. പിന്നെ എ ബി, എ 0 സെക്കൻഡ്, ബി 10 മീറ്റർ 2 സെക്കൻഡ് എത്തി, 20 മീറ്റർ 4 സെക്കൻഡിലെത്തി, അങ്ങനെ കാണിച്ചിട്ടുണ്ട്.
is the motion of the bus uniform or non-uniform? Why? From 10 meter, that is 2 seconds. Right? So it is traveling equal distances in equal intervals of time. So this is an example for uniform motion. Okay. Other questions, Radhika. Fill in the blanks. Three columns. Under. Time taken are in 2 seconds. Displacement from 0. 0 meter. 10 minus 0 is 10 meter. Apa velocity is displacement by time. And 10 by 2 is what? 5 meter per second. Apa answer is 5 meter per second. Kodutu. Pinne, adutha 10 second aanu. Ivada velocity 5 aanu koduthirikkunnu. Appo displacement ethra irikkanam? Should be 50. Alle? Appo displacement from 0 nu parnirikkunnu. Appo 50 minus 0 is 50 meter. Appo idu rendum red il ezhuthirikkunnathu answer aanu. A blank fill ezhuthirikkunnu. Fill aadyathe chodyam, fill in the blanks. I've already filled it. Is the motion uniform or non-uniform? From velocity is always constant, so the motion is uniform. Uniform motion, the velocity is same. Draw the position time graph. Now, this position time graph, we have displacement 0, 10, 50, and then 50. But time, we have 2 start, 2, 4, 5, 6, and 10. In displacement 0 start either 0, 10, 20 and 2 second 10 meter. 2 second 10 meter rancho. In 10 second 50 meter. 10 second 50 meter the adum rancho. Pamadhina deliver straight line. Because this is a uniform motion. Okay. What does the speedometer of this show? Speedometer shows instantaneous speed. In the question. We do a position time graph for body A and for body B. Time avade rendum oru south coincide cheyyunnade graph appo adu coincide cheyyuna time kaanichirikkuna 3 second aanu. XT graph of A and B are shown. At what time do they meet? When it's clear from the graph, they meet at 3 seconds. Okay, adutha XT graph is given. Veendum oru vera oru XT graph thannittundu korcha values okke koduthittundu. Slope of XT graph gives. XT graph ile slope namak ariyam velocity aanu. Draw the velocity time graph from the given XT graph. Now, we will see the velocity. Velocity is the slope. Now, we will see the slope. Now, we will see the slope. It is 6 by 30, that is 2. It is 0.2. 6 by 30, it is 0.2. So, velocity is 0.2. Now, 0.2 is a straight line. So, this is a velocity time graph for this type of motion. Question will come. Acceleration time graph thannittundu appo adile draw vt graph aanu appo engane idile vt graph varikkan nokka appo idile 0 to 3 seconds vare acceleration constant aanu and it is 4 positive 4 that means from 0 to 3 seconds velocity should go on increasing kaaranam acceleration is constant and it is a positive value okay ini increase edite etra vare ettum adu kaanangile 3 seconds ile ethre aayirikkum velocity ennu arayanam. Okay, upon 3 seconds velocity we use the formula acceleration is equal to change in velocity by change in time. Upon ibadan change in time is 3 minus 0. So change in time is 3 minus 0. Ibadan velocity change 3 velocity v anengil. Velocity 0. So it is v minus 0. But v minus 0 divided by 3 minus 0 is v by 3. Now that will be equal to what? Acceleration. But if it is acceleration 4, I told v by 3 is equal to 4. So what is v? V is equal to 3 into 4, which is 12. That is the third second velocity is 12. Upon 0 to 3 seconds velocity padike kudi 12 velocity. Okay. She very carry acceleration time graph 3 seconds 12 and the pet sorry 4 and the acceleration pet and then minus 4 and it continues to 6 seconds. That is 3 to 6 seconds acceleration is constant but it is a negative value. Upon velocity should be what? Velocity should be decreasing. Upon 12 velocity, 3 seconds velocity, coronary 6 0. Now, this is 12 divided by 3. 4 is
Upam ibra 4. Okay. Any e line in the slope namak nokiyale, we get it as minus 4. Left. Minus 4. So the minus 4 um kitti. Okay. So namal varichathu seriyana nartham. Idu engane minus 4 kitti enna arile. That ibra the slope nu parayumba, this will be what? 0 minus 12 divided by 3. For 0 minus 12 is minus 12 divided by 3 is minus 4. What is the use of acceleration time graph? Acceleration time graph in the use and the velocity time graph. That is the area that is displacement. When acceleration time graph in the time, instantaneous acceleration can be used. What is the displacement from 0 to 3 seconds? Now, VT graph is already varched. Now, 0 to 3 seconds in displacement, this is the area. Now, this is a triangle. But triangle area half base into altitude. Now, base is 3, altitude 12. So, half 3 into 12, that is 18 meters. Okay? Now, this is the XT graph. XT graph, first question, draw VT graph from this. Acceleration time graph is the VT graph. If the position time graph is the velocity time graph. Now, we have to look at 0 to 5 seconds, x is 10. Okay? Then, x is going on increasing. So, the velocity will be constant. But, if we constant velocity, we have 10 and 5. Time interval 5. So, it is 10 divided by 5, that is 2. So velocity is 2. 2 lithi. 5 karinite 15 seconds vere x il yaadore maato illa, adayithu body move cheyunnilla. Appa velocity enda irikkum 0. Appa 5 ethi kadiyumba adu nere 0 ilikku vannu, pinne 15 vere adu 0 il thanne nillu. So 15 to 20 seconds vere illa graph ini ingane varakya. 15 to 20 seconds where ethrayana velocity nokka. Appo idinde slope edukka. Slope edukkumbam you get it is minus 10 divided by 5. Minus 10 by 5 is minus 2. So 15 pet adu minus 2 like vanna minus 2 20 seconds where minus 2 lethi pinna pettanu veendum adu 0 like ethunu. So this is the velocity time graph here. From the graph, find displacement in 20 seconds. 20 seconds, that is 0 to 20 seconds, where it is displaced. That is 0 second, body x equal to 0. 20 seconds, body position, x value is 0. Okay. So, 20 seconds, body x equal to 0. So, what is the displacement? It is 0. Displacement is 0. அடுத்த क्वेश्चन നോക്ക ഒരു velocity time graph തന്നിട്ടുണ്ട് v0t mark ചെയ്തിട്ടുണ്ട് vt graph is given. Area under the graph gives what? It gives displacement. Derive the relation x is equal to v0t plus half at square. നമുക്ക് അറിയാവുന്ന റിലേഷൻ s is equal to ut plus half at square ആണ് അപ്പോൾ അതേ ഒരു രീതിയാണ് ഇത് അപ്പോൾ s ന് പകരം x എഴുതിയിട്ടുണ്ട് u ക്ക് പകരം v0 എന്ന് എഴുതിയിട്ടുണ്ട് മാത്രം അപ്പോൾ ജസ്റ്റ് ആ സിംബൽസ് ഒന്ന് മാറ്റി വെച്ചാൽ നമുക്ക് ഈ ഒരു റിലേഷനിലേക്ക് എത്താം. എങ്ങനെയാണ് ഈ ഒരു ഇക്വേഷൻ ഇതെന്ന് കണ്ടുപിടിക്കാം? അപ്പോൾ ഈ റെഡ് ആയിട്ട് കാണിച്ചിരിക്കുന്നത് നമ്മൾ ആൻസറിന്റെ ഭാഗമാണ്. അപ്പോൾ റെഡ് ആയിട്ടുള്ള ഡോട്ടഡ് ലൈൻസ് വരയ്ക്കുക, പേരുകൾ കൊടുക്കുക. ഈ വെലോസിറ്റി ടൈം ഗ്രാഫിന്റെ അണ്ടർ വരുന്ന ഏരിയ എന്താണ്? ഈ ട്രയാംഗിളിന്റെ ഏരിയ പ്ലസ് റെക്ടാംഗിളിന്റെ ഏരിയ. ഓക്കെ, അപ്പോൾ ട്രയാംഗിളിന്റെ ഏരിയ ഹാഫ് ബേസ് ഇൻടു ഓൾട്ടിറ്റ്യൂഡ് ആണ്. അപ്പോൾ ഇവിടെ ഹാഫ് ബേസ്, ബേസ് എന്ന് പറഞ്ഞാൽ ടി ആണ്, ഓൾട്ടിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ വി മൈനസ് വി സീറോ ആണ്. അപ്പോൾ ഹാഫ് ടി ഇൻടു വി മൈനസ് വി സീറോ പ്ലസ് area of ACDE is length area of a rectangle, so it is length into breadth. Upon length DE means T aanu, breadth DC means V0 minus 0 aanu, that is V0. Appa V0 into T in the other equate edali, you get V0 T plus half AT square. This is the area under the graph. Now area under the graph gives displacement, so this will be equal to displacement, and displacement we can write it as x. So x is equal to V0 T plus half AT square. നേരത്തെ പറഞ്ഞ ഇക്വേഷനിലേക്ക് നമ്മൾ എത്തി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. ഡ്രോ വി ടി ഗ്രാഫ് ഫോർ എ ഫ്രീലി ഫോളിംഗ് ബോഡി. ഒരു ഫ്രീലി ഫോളിംഗ് ബോഡി എന്ന് വെച്ചാൽ ഇറ്റ് ഇസ് എൻ യൂണിഫോംലി ആക്സലറേറ്റഡ് ബോഡി. അപ്പം അതിൻ്റെ യൂണിഫോംലി ആക്സലറേറ്റഡ് ബോഡിൻ്റെ വെലോസിറ്റി ടൈം ഗ്രാഫ് വിൽ ബി ഐദർ ലൈക്ക് ദിസ്. പോസിറ്റീവ് യൂണിഫോം ആക്സലറേഷൻ ആണെങ്കിൽ ഇങ്ങനെ, നെഗറ്റീവ് ആണെങ്കിൽ ഇങ്ങനെ. ഇവിടെ കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല ബോഡി മുകളിലേക്കാണോ താഴേക്കാണോ പോകുന്നൊന്നും പറഞ്ഞിട്ടില്ല. സോ യു ക്യാൻ ഡ്രോ ദ വെലോസിറ്റി ടൈം ഗ്രാഫ് എസ് ഇങ്ങനെ വരയ്ക്കാം അല്ലെങ്കിൽ ഇങ്ങനെയും വരയ്ക്കാം.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വീണ്ടും ഒരു വെലോസിറ്റി ടൈം ഗ്രാഫ് തന്നിട്ടുണ്ട്. വാട്ട് ടൈപ്പ് ഓഫ് മോഷൻ ഇസ് ദിസ്? യൂണിഫോം മോഷൻ ഓർ നോൺ യൂണിഫോം മോഷൻ? അപ്പൊ വി ടി ഗ്രാഫ് ഇങ്ങനെയാണെങ്കിൽ ദിസ് റെപ്രസെന്റ്സ് വാട്ട്? വെലോസിറ്റി ഈസ് കണ്ടിന്യൂസ്ലി ചേഞ്ചിങ്, സോ ദിസ് റെപ്രസെന്റ്സ് വാട്ട്? നോൺ യൂണിഫോം മോഷൻ. ഡിറൈവ് എ റിലേഷൻ കണക്ടിംഗ് ഡിസ്പ്ലേസ്മെന്റ് ടൈം ഫോർ ദിസ് ടൈപ്പ് ഓഫ് മോഷൻ. അപ്പൊ ഇങ്ങനത്തെ വെലോസിറ്റി, അതായത് ഫോർ ഫ്രം ദ വെലോസിറ്റി ടൈം ഗ്രാഫ് ഡിറൈവ് ദ ഡിസ്പ്ലേസ്മെന്റ് ടൈം റിലേഷൻ. ഡിസ്പ്ലേസ്മെന്റ് ടൈം റിലേഷൻ എന്ന് പറയുമ്പോൾ എസ് ഇസ് ഈക്വൽ ടു യു ടി പ്ലസ് ഹാഫ് എ ടി സ്ക്വയർ ആണ്. അത് നേരത്തെ നമ്മൾ ഇത് ഡിറൈവ് ചെയ്ത പോലെ തന്നെ ഇവിടെയും ഡിറൈവ് ചെയ്യാം. ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. എ ബോൾ ഇസ് ത്രോൺ വെർട്ടിക്കലി അപ് വിത്ത് എ വെലോസിറ്റി 20 മീറ്റർ പെർ സെക്കൻഡ് ഫ്രം ദ ടോപ്പ് ഓഫ് എ ബിൽഡിംഗ് 25 മീറ്റർ ഹൈ ഫ്രം ദ ഗ്രൗണ്ട്. ഹൗ ഹൈ വിൽ ദ ബോൾ റൈസ്? ഒരു ബിൽഡിംഗ് ഉണ്ട്, ബിൽഡിംഗ് 25 മീറ്റർ ഹൈ ആണ്. അതിൻ്റെ ടോപ്പിൽ പോയിന്റ് എയിൽ നിന്നിട്ട് ഒരാൾ ഒരു ബോൾ മുകളിലേക്ക് എറിയാണ്. ബോൾ ബി എന്നൊരു ഹൈറ്റ് വരെ എത്തിയിട്ട് പിന്നെ താഴേക്ക് വീഴുന്നു. അപ്പൊ ബി എന്നൊരു പോയിന്റ് എത്ര ഹൈറ്റിലാണ് എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇതിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്, ദിസ് ഇസ് എ കേസ് ഓഫ് എ ഫ്രീലി ഫോളോയിങ് ബോഡി വിച്ച് ഇസ് യൂണിഫോംലി ആക്സലറേറ്റഡ്. യൂണിഫോം ആക്സലറേഷൻ നമുക്ക് ഇക്വേഷൻസ് ഓഫ് മോഷൻസ് യൂസ് ചെയ്യാം. അപ്പൊ ഇവിടെ നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്ന ഇക്വേഷൻ ഓഫ് മോഷൻ വി സ്ക്വയർ മൈനസ് യു സ്ക്വയർ ഈക്വൽ ടു 2as ആണ്. അപ്പൊ ഇവിടുന്ന് ഒരു ബോളിനെ എറിയുമ്പോൾ തുടക്കത്തിലുള്ള വെലോസിറ്റി യു എത്രയാണ്? ജസ്റ്റ് 20 മീറ്റർ പെർ സെക്കൻഡ്. അപ്പൊ യു ഈക്വൽ ടു 20. ഓക്കെ, ആൻഡ് ഏറ്റവും ഹയസ്റ്റ് പോയിന്റിൽ എത്തുമ്പം വെലോസിറ്റി 0 ആവും. അപ്പൊ ഫൈനൽ വെലോസിറ്റി വി ഇസ് 0. ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി അക്കോർഡിംഗ് ടു കൺവെൻഷൻ ഇറ്റ് ഇസ് നെഗറ്റീവ് ആൻഡ് 9.8 എടുക്കാം അല്ലെങ്കിൽ 10 എടുക്കാം. ഞാൻ ഇവിടെ 10 ആണ് എടുത്തത്. എസ് എന്ന് പറയുന്ന ഡിസ്പ്ലേസ്മെന്റ് ആണ് വിച്ച് ഇസ് ഫൈനൽ പൊസിഷൻ മൈനസ് ഇനീഷ്യൽ പൊസിഷൻ. അപ്പൊ ഇവിടെ നിന്ന് എറിഞ്ഞിട്ട് ഇവിടെ എത്തുമ്പം ഫൈനൽ പൊസിഷൻ ഇതാണ്. അപ്പൊ ഈ ഒരു ഹൈറ്റ് നമുക്ക് ബി, ഗ്രൗണ്ടിൽ നിന്ന് ബിയിലേക്കുള്ള ഹൈറ്റ് എക്സ് ആയിട്ട് എടുക്കാം ഫൈനൽ പൊസിഷൻ. പിന്നെ എ ആണ് തുടക്കത്തിലുള്ള ഇനീഷ്യൽ പൊസിഷൻ, അത് 25 ആണ്. സോ ഫൈനൽ പൊസിഷൻ മൈനസ് ഇനീഷ്യൽ പൊസിഷൻ ഇസ് എക്സ് മൈനസ് 25. അപ്പൊ വാല്യൂസ് ഒക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എക്സ് ഈക്വൽ ടു 45 മീറ്റർ കിട്ടും. അതായത് ഗ്രൗണ്ടിൽ നിന്ന് 45 മീറ്റർ ഹൈറ്റ് വരെ ബോള് റൈസ് ചെയ്യുന്ന അർത്ഥം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഹൗ ലോങ് വിൽ ഇറ്റ് ബി ബിഫോർ ദ ബോൾ റീച്ചസ് എ ഗ്രൗണ്ട്? ബോള് ഇവിടെ നിറഞ്ഞു കഴിഞ്ഞിട്ട് താഴെ എത്താൻ എത്ര സമയം എടുക്കുന്നു? ടോട്ടൽ ടൈം എത്രയാണ് എടുക്കുന്നത്? അപ്പൊ ഇവിടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ള ഇക്വേഷൻ എസ് ഇസ് ഈക്വൽ ടു യു ടി പ്ലസ് ഹാഫ് എ ടി സ്ക്വയർ ആണ്. അപ്പൊ എസ് വീണ്ടും ഫൈനൽ പൊസിഷൻ മൈനസ് ഇനീഷ്യൽ പൊസിഷൻ ആണ്. ഈ കേസിൽ ഫൈനൽ പൊസിഷൻ ഗ്രൗണ്ട് ആണ്. അപ്പൊ ഗ്രൗണ്ട് എന്ന് ഈ പോയിന്റ് 0 ദൂരത്തിൽ തന്നെയാണ്. അപ്പൊ ഫൈനൽ പൊസിഷൻ 0 ആണ്. ഇനീഷ്യൽ പൊസിഷൻ ഇതാണ്, ദാറ്റ് ഇസ് 25. സോ 0 മൈനസ് 25. പിന്നെ ഇവിടെ നിന്ന് എറിയുമ്പം എത്ര വെലോസിറ്റിയിലാണോ എറിഞ്ഞത് അതാണ് ഇനീഷ്യൽ വെലോസിറ്റി, അത് 20 ആണ്. അപ്പൊ ഈ ഒരു സ്ഥാനത്ത് 20 എന്ന് എഴുതി. ടി നമുക്ക് അറിയില്ല, അതാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പൊ ടീന്റെ സ്ഥാനത്ത് ടി തന്നെ എഴുതാം. ഹാഫ് എന്റെ സ്ഥാനത്ത് മൈനസ് 10 ഇട്ടു, പിന്നെ ടി സ്ക്വയർ. പിന്നെ ഇതെല്ലാം കൂടി ഇക്വേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ടീന്റെ വാല്യൂ ഇങ്ങനെ ഒരു ഇക്വേഷൻ കിട്ടും. ഇതിൽ നിന്ന് ടീന്റെ വാല്യൂ കണ്ടുപിടിക്കാൻ നമ്മൾ യൂസ് ചെയ്യാറുള്ള ഫോർമുല ടി ഈക്വൽ ടു മൈനസ് ബി പ്ലസ് ഓ മൈനസ് റൂട്ട് ഓവർ ബി സ്ക്വയർ മൈനസ് 4ac ഡിവൈഡഡ് ബൈ 2a. ആ ഫോർമുല യൂസ് ചെയ്തിട്ട് നമുക്ക് ഇവിടെ ടീന്റെ വാല്യൂ രണ്ട് വാല്യൂസ് കിട്ടും. ഒന്ന് നെഗറ്റീവ് ആണ്, ഒന്ന് പോസിറ്റീവ് ആണ്. അപ്പം ടൈം ക്യാൻ നെവർ ബി നെഗറ്റീവ്. അതുകൊണ്ട് നെഗറ്റീവ് വാല്യൂ നമ്മൾ മാറ്റുന്നു. വി ആർ ഓൺലി ടേക്കിംഗ് ദ പോസിറ്റീവ് വാല്യൂ വിച്ച് ഇസ് 5 seconds. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. ഒരു വെലോസിറ്റി ടൈം ഗ്രാഫ് തന്നിട്ടുണ്ട്. വാട്ട് ടൈപ്പ് ഓഫ് മോഷൻ ദിസ് ഗ്രാഫ് ഇൻഡിക്കേറ്റ്സ്? ഇത് യൂണിഫോം മോഷൻ ആണോ നോൺ യൂണിഫോം ആണോ? വെലോസിറ്റി മാറുന്നില്ലേ, സോ ദിസ് ഇസ് നോൺ യൂണിഫോം മോഷൻ. ഡിറൈവ് റിലേഷൻ കണക്ടിംഗ് ഡിസ്പ്ലേസ്മെന്റ് ടൈം ഫോർ ദിസ് മോഷൻ. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഡിസ്പ്ലേസ്മെന്റ് ടൈം റിലേഷൻ എന്താ, എസ് ഇസ് ഈക്വൽ ടു യു ടി പ്ലസ് ഹാഫ് എ ടി സ്ക്വയർ. അത് ഈ ഒരു ഗ്രാഫിൽ നിന്ന് ഡിറൈവ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇത് വീണ്ടും പറയുന്നില്ല. റേഷ്യോ വെലോസിറ്റി ആൻഡ് സ്പീഡ് ഓഫ് എൻ ഒബ്ജക്റ്റ്സ്, കുറേ ഓപ്ഷൻസ് ഉണ്ട്. വെലോസിറ്റി ക്യാൻ ബി പോസിറ്റീവ്, നെഗറ്റീവ് ഓർ 0. But speed can never be negative. It can be positive or 0. അത് നോക്കുമ്പം വി സേ വെൽ ഓപ്ഷൻസ് 1 ആണ്, ഗ്രേറ്റർ ദാൻ 1, ലെസ് ദാൻ 1, ഐദർ ലെസ് ദാൻ ഓർ ഈക്വൽ ടു 1. അപ്പം ഇതിൽ കറക്റ്റ് ഓപ്ഷൻ ഐദർ ലെസ് ദാൻ ഓർ ഈക്വൽ ടു 1 ആണ്. കാരണം വെലോസിറ്റി ക്യാൻ ബി പോസിറ്റീവ്, നെഗറ്റീവ് ആൻഡ് 0, വൈൽ സ്പീഡ് ക്യാൻ ബി പോസിറ്റീവ് ഓർ 0. ഇറ്റ് കനോട്ട് ബി നെഗറ്റീവ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ആക്സലറേഷൻ ടൈം ഗ്രാഫ് തന്നിട്ടുണ്ട്. ഡ്രോ വി ടി ഗ്രാഫ് ഫ്രം ദിസ്. അപ്പോൾ ഇവിടെ ആക്സലറേഷൻ ഒരു കോൺസ്റ്റൻറ്റ് വാല്യൂ ആയിട്ടാണ് കാണുന്നത്. ആക്സലറേഷൻ യൂണിഫോം ആണെങ്കിൽ ദിസ് ഇസ് ദ കേസ് ഓഫ് നോൺ യൂണിഫോം മോഷൻ ആൻഡ് ദ വെലോസിറ്റി ഈസ് ചേഞ്ചിങ് ഈക്വലി ഇൻ ഈക്വൽ ഇൻ്റർവെൽസ് ഓഫ് ടൈം. അപ്പോൾ വെലോസിറ്റി ടൈം ഗ്രാഫ് ഷേപ്പ് ഇതാണ്. വാട്ട് ഇസ് ദ ഏരിയ അണ്ടർ വി ടി ഗ്രാഫ് കേ?
Area under VT graph gives displacement. Adutha question shradhikya. From VT graph for uniformly accelerated motion, derive the relation between velocity and time. Appa adine VT graph varakya. Idu polte oru graph. പിന്നെ ഗ്രാഫിന് സ്ലോപ്പ് എടുത്താൽ ആക്സലറേഷൻ കിട്ടും. അപ്പോൾ ഇവിടെ സ്ലോപ്പ് എന്ന് പറയുന്നത് എ ബി ബൈ ബി സി ആണ്. സോ എ ബി ഇസ് വാട്ട് വി മൈനസ് യു ആൻഡ് ബി സി ഇസ് ടി മൈനസ് സീറോ. സോ വി മൈനസ് യു ബൈ ടി ഇസ് ഈക്വൽ ടു ആക്സലറേഷൻ. അതിൽ നിന്ന് വി ഈക്വൽ ടു യു പ്ലസ് എ ടി. അതാണ് ദ റിലേഷൻ ബിറ്റ്വീൻ വെലോസിറ്റി ആൻഡ് ടൈം. എ കാർ ആക്സലറേറ്റ്സ് ഫോർ സം ടൈം ദെൻ മൂവ്സ് വിത്ത് യൂണിഫോം വെലോസിറ്റി ആൻഡ് ദെൻ കംസ് ടു റെസ്റ്റ്. പ്ലോട്ട് ദ വെലോസിറ്റി ടൈം ഗ്രാഫ്. അപ്പോൾ കാറ് ആദ്യം ആക്സലറേറ്റ് ചെയ്യാണ്. ആക്സലറേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ വെലോസിറ്റി കൂടുന്നു. സോ വെലോസിറ്റി കൂടുന്നതായിട്ട് കാണിച്ചു. പിന്നെ ഇറ്റ് മൂവ്സ് വിത്ത് യൂണിഫോം വെലോസിറ്റി, അതായത് വെലോസിറ്റി കോൺസ്റ്റൻ്റ് ആയിരിക്കും. സോ വെലോസിറ്റി ഈസ് കോൺസ്റ്റൻറ്റ്. ദെൻ കംസ് ടു റെസ്റ്റ്. അപ്പോൾ റെസ്റ്റിലേക്ക് വരണമെങ്കിൽ വെലോസിറ്റി കുറയണം. അപ്പോൾ അവിടെ നിന്ന് കുറഞ്ഞ വെലോസിറ്റി റെസ്റ്റിൽ എത്തി, അതായത് സീറോ ആയി. വി ടി ഗ്രാഫ് ഇസ് ഗിവൺ. ഓക്കെ, ഒരു വി ടി ഗ്രാഫ് തന്നിട്ടുണ്ട്. Which portion represents uniform retardation? അപ്പം ഇതിൽ എ എന്ന് ബിയിൽ പോയി, ബി എന്ന് സി, സി ടു ഡി. അപ്പം ഇതിൽ യൂണിഫോം റിട്ടാർഡേഷൻ എന്ന് പറയുന്നത് സി ടു ഡി ആണ്. സോ സി ഡി, കാരണം ഇവിടെ വെലോസിറ്റി കുറയുന്നതാണ്. ഫൈൻഡ് ദ ഡിസ്പ്ലേസ്മെൻറ്റ് ഇൻ 2 seconds ടു 7 seconds. അപ്പം 2 second തൊട്ട് 7 second വരെയുള്ള ഡിസ്പ്ലേസ്മെൻറ്റ് കാണണമെങ്കിൽ ഈ ഭാഗത്തെ ഏരിയ, ബി സീൻ്റെ താഴെയുള്ള ഏരിയ കാണണം. അപ്പോൾ ബി സീൻ്റെ താഴെയുള്ള സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ ഒരു റെക്ടാംഗിൾ ആണ്. റെക്ടാംഗിളിൻ്റെ ഏരിയ എന്ന് പറഞ്ഞാൽ ലെങ്ത് ഇൻ ടു ബ്രെഡ് ആണ്. അപ്പോൾ ഇവിടെ ലെങ്ത് എന്ന് പറയുന്നത് 7 - 2, ബ്രെഡ് എന്ന് പറയുന്നത് 6 - 0 ആണ്. സോ 5 × 6, ദാറ്റ് ഇസ് 30 meters. അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കാം. വെലോസിറ്റി ടൈം ടേബിൾ ഫോർ എ ഫ്രീലി ഫോളിംഗ് ബോഡി ഇസ് ഗിവൺ. ഫിൽ ഇൻ ദ ബ്ലാങ്ക്സ്. അപ്പോൾ കുറച്ച് ഇങ്ങനെ വാല്യൂസ് തന്നിട്ടുണ്ട്. ഒരു ഫ്രീലി ഫോളിംഗ് ബോഡി എങ്ങനെയാണ്? യൂണിഫോംലി ആക്സലറേറ്റഡ് ബോഡിയാണ്. അതിന് ഈക്വൽ ചേഞ്ചസ് ഇൻ വെലോസിറ്റി ഇൻ ഈക്വൽ ഇൻ്റർവെൽസ് ഓഫ് ടൈം ആയിരിക്കും. അപ്പോൾ താഴെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ 3 - 4 അതായത് ഒരു യൂണിറ്റ് വെലോസിറ്റി മാറാൻ 10 seconds എടുത്തു. അടുത്ത ഒരു യൂണിറ്റ് വെലോസിറ്റി മാറാൻ വീണ്ടും 10 seconds എടുത്തു. അപ്പം മുകളിലും അത് തന്നെയായിരിക്കണം സ്ഥിതി. അപ്പോൾ ഇവിടെ 0, 1. അപ്പോൾ ഒരു യൂണിറ്റ് മാറാൻ ഇവിടെ 10 seconds എടുക്കണം. അപ്പോൾ ഇവിടെ 0 ആയതുകൊണ്ട് ഇവിടെ ദിസ് വിൽ ബി 10. അടുത്തത് വീണ്ടും ഒരു 10 seconds എടുത്തിട്ട് വേണം ഒരു യൂണിറ്റ് മാറാൻ. അപ്പോൾ ഇത് 10 ആയതുകൊണ്ട് ദിസ് വിൽ ബി 20. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഗിവ് എക്സാമ്പിൾസ് ഫോർ ദീസ് സിറ്റുവേഷൻസ്. വെലോസിറ്റി ഇസ് 0 ബട്ട് ആക്സലറേഷൻ ഇസ് നോട്ട് 0. ഇതിൻ്റെ ഒരു എക്സാമ്പിൾ എന്ന് പറയുമ്പോൾ ഒരു സാധനം നമ്മൾ മുകളിലേക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് ദ ഹയസ്റ്റ് പോയിന്റ് ദർ ദ വെലോസിറ്റി ഇസ് 0 ബട്ട് സ്റ്റിൽ ദർ ഇസ് എൻ ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി. സോ ബോഡി ഇറ്റ് ദ ഹയസ്റ്റ് പോയിന്റ് വെൻ ത്രോൺ ഔട്ട്. അടുത്തത് വെലോസിറ്റി ഇസ് നോട്ട് ഈക്വൽ ടു 0 ബട്ട് ആക്സലറേഷൻ ഇസ് 0. ദിസ് ഹാപ്പൻസ് വെൻ ദ ബോഡി ഇസ് മൂവിംഗ് വിത്ത് യൂണിഫോം വെലോസിറ്റി. ഓക്കെ, ദെൻ അടുത്തത് വെലോസിറ്റി ഗ്രേറ്റർ ദൻ 0, ആക്സലറേഷൻ ലെസ് ദൻ 0. ദിസ് ഹാപ്പൻസ് ഫോർ എ ബോഡി വിച്ച് ഇസ് ഗോയിങ് അപ്പ്, വിച്ച് ഇസ് ത്രോൺ അപ്പ്. അപ്പോൾ മുകളിലേക്ക് പോകുമ്പോൾ വെലോസിറ്റി ഇസ് ഗ്രേറ്റർ ദൻ 0, പക്ഷേ അവിടെ ഒരു ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി ഉണ്ട്, അത് നെഗറ്റീവ് ആണ്. സോ ആക്സലറേഷൻ ഇസ് ലെസ് ദൻ 0. അടുത്തത് വെലോസിറ്റി ലെസ് ദൻ 0 ബട്ട് ആക്സലറേഷൻ ഗ്രേറ്റർ ദൻ 0. ദിസ് ഹാപ്പൻസ് ഫോർ എ ബോഡി വിച്ച് ഇസ് സ്ലോയിങ് ഡൗൺ ഇൻ ദ നെഗറ്റീവ് ഡയറക്ഷൻ. അപ്പം ആ സമയത്ത് അത് ഫോഴ്സ് പോസിറ്റീവ് ഡയറക്ഷനിൽ കൊടുക്കുമ്പോൾ ബോഡി നെഗറ്റീവ് ഡയറക്ഷനിൽ സ്ലോ ചെയ്യുകയാണെങ്കിൽ അതിനൊരു എക്സാമ്പിളാണ് ഈ ഒരു കേസ്. അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കാം. വാട്ട് ആർ ഇനേർഷ്യൽ ആൻഡ് നോൺ ഇനേർഷ്യൽ ഫ്രെയിം ഓഫ് റെഫറൻസ്? ഇനേർഷ്യൽ ഫ്രെയിം ഓഫ് റെഫറൻസ് എന്ന് വെച്ചാൽ ദേ ആർ നോൺ ആക്സലറേറ്റഡ് ഫ്രെയിം ഓഫ് റെഫറൻസ് ഇൻ വിച്ച് ന്യൂട്ടൺസ് ലോസ് ഹോൾഡ്സ് ഗുഡ്. ന്യൂട്ടൻ്റെ ലോസ് എല്ലാം അവിടെ ആപ്ലിക്കബിൾ ആണ്. നോൺ ഇനേർഷ്യൽ ഫ്രെയിം ഓഫ് റെഫറൻസ് എന്ന് വെച്ചാൽ ദേ ആർ ആക്സലറേറ്റഡ് ഫ്രെയിം ഓഫ് റെഫറൻസസ്, അവിടെ ന്യൂട്ടൻസ് ലോ ആപ്ലിക്കബിൾ ആവണം എന്നില്ല. ഓക്കെ, ക്യാൻ എ ഫ്രെയിം ഫിക്സ്ഡ് ഓൺ എർത്ത് ബി ട്രൂലി ഇനേർഷ്യൽ? വൈ? എർത്തിൻ്റെ മേലെ വേറെ ഒരു ഫ്രെയിം നമ്മൾ ഫിക്സ് ചെയ്താൽ അത് ഇനേർഷ്യൽ ആവാൻ സാധ്യത കുറവാണ്. അപ്പോൾ ദ ആൻസർ ഇസ് നോ. കാരണം എന്താ? ബിക്കോസ് എർത്ത് ഇസ് റൊട്ടേറ്റിംഗ് ഓൺ ഇറ്റ്സ് ആക്സസ്. എർത്ത് തന്നെ മൂവ് ചെയ്യാം. അപ്പോൾ എർത്തിൻ്റെ മേലെ ഫിക്സ് ചെയ്ത ഫ്രെയിം ഓഫ് റെഫറൻസും മൂവ്മെൻറ്റിലായിരിക്കും, അതിനും ആക്സലറേഷനൊക്കെ ഉണ്ടാവും. സോ അത് ഇനേർഷ്യൽ ഫ്രെയിം ഓഫ് റെഫറൻസ് ആയിരിക്കില്ല. ഷോ ദാറ്റ് ഫോർ എ കാർ മൂവിംഗ് വിത്ത് കോൺസ്റ്റൻറ്റ് ആക്സലറേഷൻ ഡിസ്റ്റൻസ് മൂവ്ഡ് ഇൻ ദ സെക്കൻഡ് ഹാഫ് ഇസ് 3 times ദാറ്റ് ഇൻ ദ ഫസ്റ്റ് ഹാഫ്. അപ്പോൾ ഡിസ്റ്റൻസ് മൂവ്ഡ് ഇൻ ദ ഫസ്റ്റ് ഹാഫ് നമുക്ക് S1 എടുക്കാം. അപ്പം ഡിസ്റ്റൻസിൻ്റെ ഫോമിലെ എന്താ, എസ് ഇസ് ഈക്വൽ ടു UT + ½ AT² എടുക്കാം. കാരണം ഇത് കോൺസ്റ്റൻറ്റ് ആക്സലറേഷനിൽ മൂവ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഫസ്റ്റ് ഹാഫിൽ മൂവ് ചെയ്യുന്ന ഒരു ബോഡി തുടക്കത്തിൽ അതിൻ്റെ വെലോസിറ്റി 0 ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഇനീഷ്യൽ വെലോസിറ്റി 0 ആണ്.
u0 idam appo u0 ittal e term anga poi so s1 equal to what half a t square okay appo first half il ithra distance aanu move eedu distance moved in the second half nokkam second half il initial velocity 0 aayirikkilla karanam already at the movement laanallo appo adinte initial velocity 0 aayirikkilla velocity inde ഒരു ഫോർമുല a into t ആണ് അല്ലേ ആക്സലറേഷൻ ഇസ് ഈക്വൽ ടു വെലോസിറ്റി ബൈ ടൈം ആണ് സോ വെലോസിറ്റി ഇസ് വാട്ട് ആക്സലറേഷൻ ഇൻറ്റു ടൈം സോ ഇനീഷ്യൽ വെലോസിറ്റി നമുക്ക് a ഇൻറ്റു t എന്ന് എഴുതാം സോ സെക്കൻഡ് ഹാഫിലെ ഡിസ്റ്റൻസ് നമുക്ക് എസ് ടു എന്നായിട്ട് എഴുതാം എസ് ടു വിൽ ബി ഈക്വൽ ടു യുവിൻ്റെ സ്ഥാനത്ത് ഇവിടെ എ ടി എന്ന് ഇടുക എ ടി ഇൻറ്റു ടി പ്ലസ് ഹാഫ് എ ടി സ്ക്വയർ അത് ഇക്വേറ്റ് ചെയ്യുമ്പോൾ വി ഗെറ്റ് 3/2 a t² ഓർ 3 × ½ a t² വാട്ട് ഇസ് ഹാഫ് എ ടി സ്ക്വയർ ഇറ്റ് ഇസ് എ ഫസ്റ്റ് distance s1 so s2 will be equal to 3s1 okay a ball is thrown vertically up with a velocity v another ball is thrown down with the same velocity which ball will hit the ground with greater velocity രണ്ട് പേരും ഒരേ initial velocity ലാണ് അവരെ എറിഞ്ഞിരിക്കുന്നത് അതുകൊണ്ട് അവർ താഴെ എത്തുമ്പോഴും ഒരേ velocity ലാണ് എത്തുക okay so both will hit the ground with the same velocity a car traveling at 54 km/h is brought to rest in 90 seconds find the distance traveled by the car before coming to rest by the stopping distance in the problem ana but stopping distance in the formula namak ariyam u² / 2a ana ivide u thannittunde 54 km/h pashe acceleration illa appo acceleration kaana namak v equal to u + at edukka appo stopping distance kaanadathu kondu final velocity endayirikkum ivide 0 aayirikkum appo ivide 0 equate cheya u inde salathu 54 km ne meter per second aaki maatittunde meter per second aakanengil 54 × 5/18 cheyda mathi so you get the answer 15 appo mu inde sanda 15 ezhuda pinne acceleration a arilla a into time is 90 idu the acceleration value namukku -1/6 kittu minus shows that this is retardation appo stopping distance inde formula ile u square resulta 15 × 15 ezhuthi 2 × acceleration is 1/6 adu equate cheythal you get the answer as 675 meter. Is it possible for a body to have acceleration but no velocity? Yes, it is possible. നമ്മൾ ഒരു സാധനം മുകളിലേക്ക് എറിയുമ്പോൾ ഒരു ഒബ്ജക്റ്റ് മുകളിലേക്ക് എറിയുമ്പോൾ ഏറ്റവും ഹയസ്റ്റ് പോയിന്റിൽ എത്തിയിട്ട് അത് താഴേക്ക് വീഴുന്നു ഏറ്റവും ഹയസ്റ്റ് പോയിന്റിൽ എത്തുമ്പം അതിൻ്റെ വെലോസിറ്റി 0 ആകുന്നുണ്ട് പക്ഷേ അവിടെയും അതിന് ആക്സലറേഷൻ ഉണ്ട് ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി ഉണ്ടാവും ഓക്കെ സോ ബോൾ അറ്റ് ദ ഹയസ്റ്റ് പോയിന്റ് വെൻ ത്രോൺ അപ്പ് ഇസ് ദി ആൻസർ Derive an expression for stopping distance. Stopping distance nu parnal enda nammal oru vandi allengil oru object move cheyina oru moving object inde mele pettana brake chavattumbulu adu pettana stop eilla adu korchu neram koodi move cheedittana stop eya aa oru distance the distance traveled by a body after the brakes are applied until it comes to rest is called stopping distance അപ്പൊ അത് കണ്ടുപിടിക്കാൻ നമ്മൾ യൂസ് ചെയ്യുന്ന ഇക്വേഷൻ v² − u² = 2as ഇവിടെ എസ് സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് ആണെങ്കിൽ ഫൈനൽ വെലോസിറ്റി എന്തായിരിക്കും ബോഡി നിൽക്കുകയാണല്ലോ ചെയ്യുന്നത് അപ്പൊ ഫൈനൽ വെലോസിറ്റി വിൽ ബി 0 അപ്പൊ വി ഈക്വൽ ടു 0 ഇട്ടാൽ നമുക്ക് എന്താ കിട്ടുക −u² = 2as എ റെപ്രസെന്റ്സ് ദി ആക്സലറേഷൻ ഈ കേസിൽ നമ്മൾ വെലോസിറ്റി കുറയ്ക്കുകയാണ് ചെയ്യുന്നത് സോ ആക്സലറേഷൻ ഇസ് ആക്ച്വലി റിട്ടാർഡേഷൻ ഓർ നെഗറ്റീവ് ആക്സലറേഷൻ അതുകൊണ്ട് മൈനസ് എന്ന് ഇട്ടു അപ്പൊ ഇവിടെയും ഇവിടെയും മൈനസ് വന്നപ്പം ഇറ്റ് വിൽ ബിക്കം പോസിറ്റീവ് സോ ഫ്രം ദിസ് ഇക്വേഷൻ സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് എസ് വിൽ ബി ഈക്വൽ ടു വാട്ട് u² / 2a ഇഫ് ദ ഇനീഷ്യൽ സ്പീഡ് ഇസ് ഡബിൾഡ് കീപ്പിംഗ് റിട്ടാർഡേഷൻ സെയിം ഹൗ മച്ച് വിൽ ദ സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് ചേഞ്ച് അപ്പം ഇനീഷ്യൽ സ്പീഡ് യു ആണെങ്കിൽ പുതിയ ഇനീഷ്യൽ സ്പീഡ് എന്താണ് 2u ആണ് അപ്പം പുതിയ സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് എന്തായിരിക്കും സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസിൻ്റെ ഫോർമുല u² / 2a ആണല്ലോ അപ്പം പുതിയ സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് കാണണമെങ്കിൽ യുവിൻ്റെ സ്ഥലത്ത് u' ഇടണം u' എന്താ 2u ആണ് അപ്പം 2u² / 2a ചെയ്താൽ വി ഗെറ്റ് ഇറ്റ് എസ് 4 × ഇനീഷ്യൽ സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് 4 × s കിട്ടി അതായത് ഇങ്ങനത്തെ ഒരു കണ്ടീഷൻ വന്നാൽ സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് ബിക്കംസ് 4 times അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക A car covers first half of a distance at 40 km/h and second half at 60 km/h. Calculate the average speed. By average speed in the formula is our total distance by total time. Okay. Now, we will take the distance. Let the distance be x. Total distance x. Okay. First half is x/2.
first half travel the time ethrayana t1 second half will also be x by 2 adu travel the time t2 aanu okay so total distance enna edha x by 2 plus x by 2 and total time endayikum t1 plus t2 ini namaku ee t1 um t2 um kandupidikkanam adu nammal use cheyina formula speed is equal to distance by time aanu aa formula il time endayikum distance by speed appo t1 kaanan distance ethraya t1 time la ethra distance travel edu x by 2 அதில் எத்திர speed ஆனலது 40 km per hour. So T1 will be equal to x by 2 divided by 40 km per hour. Kilometer per hour நே meter per second லேக்கு மாட்டும்பம் 40 into 5 by 18 வந்தும் அது அவுடு substitute ஏதல் you get T1 equal to 9x divided by 200. அதே போலனே T2 செய்யா. T2 will be equal to what? X by 2 divided by 60 km per hour. நம்மல அதனை meter per second லேக்கு மாட்டும்பா, it becomes 3x by 100. ஆன் T1 plus T2 இப்படு substitute செய்து, final simplify செய்தால் you get the answer is 40 by 3 meter per second. Questions ரத்திக்கியா, identify uniformly accelerated motion. இது நோக்கி கழிந்தால் இதில் நமுக்கு மன்சலாக்காம் விடை velocity, time graph விடை இது straight line ஆன். This represents uniformly accelerated motion. பார்க்கில்லது நாவில்லியா. True or false? Object with constant velocity has always constant speed. அது true one. Object with constant speed has always constant velocity. That is false. Okay. Object with zero velocity has always zero acceleration. That is also false. Object with zero acceleration has always zero velocity. That is also false. Free fall is an example of dash accelerated motion, uniform accelerated motion. Distinguish between average velocity and instantaneous velocity, when do they become equal? Average velocity in the total displacement by total time, instantaneous velocity in the total displacement by total time, when the total time is very, very, very small. Okay? They become equal when the time interval is very short. Displacement is proportional to t cube for a body, show that its acceleration increases with time. But displacement x aitanadikam, let x be equal to t cube. Appa acceleration anamga kandupidikkanda. Appa velocity adhiyum kandupidikkanam, adhil acceleration like pogam. Appa velocity nu ennal endha dx by dt aanu, adu cheythal ivide 3t square kitti. Then acceleration nu ennal dv by dt aanu, appa v inde salathe 3t square ittu differentiate cheya, you get 6t. Acceleration equal to 60. But time t koodumbam acceleration koodunnu. Adhanyana kanchodichirikkunnu. Show that its acceleration increases with time. Adutthathu, state whether it represents one dimensional motion. Rendu graph thannittundu. Idu velocity time graph aanu. Oru object inde motion aanu. Velocity aanu kanchirikkunnu. Appa idu nokki kazhinjalu. Oru particular time il rendu velocity undu object inde. That is not possible. So this is not a one dimensional motion. இவ்வளு காண்சிருக்கின்ன total path length time on. Path length இங்கு கூடி கூடி பின்ன கொருந்து பின்னிங் கூடி பின்னிங் கொருந்து அங்கு போவான். இல்லை? So, இத்தும் சிரியாவில்லா கண்ணம் path length will never decrease. அது கூடே உள்ளு. Path length நன்னால் total distance அல்லும். So, it will go on increasing. It will never decrease. பர் ரண்டும் one dimensional motion காணிக்கில்லா. அடுத்த question நோக்காம் state the dimension of motion. A butterfly flying around a flower. பது 3 dimension ஆன். A bus running along a straight road, one dimension. A car is running along the circumference of a circle of radius r. What is the distance travelled in one revolution? அப்பு ஒரு circle ஆனங்கில் circle இவிடுது start ஏது வீணும் ஒரு one revolution செல் இவிடையத்தி. அப்பு what is the distance travelled? It is the circumference of the circle which is 2 pi r. What is the displacement in one revolution? In one revolution the starting point and the final point will be the same. So the displacement is 0. Which represents one-dimensional motion? இது ரண்டும் one-dimensional motion representேயில்லா, கார்ணம் ஒரு timeயில் அது ரண்டு positionலானு நிக்கின்னது. It's not possible. Relative motion, relative velocity in the section, இது problem நோக்காம். Two parallel railway tracks run north-south. Train A moves north with a speed of 15 meter per second and train B moves south with a speed of 25 meter per second. இப்பு northும் southும் மார்க்கியா. நமக்கு எதங்கில் ஒன்று positive மட்டிது negative எடுக்காம். Northலேக்கி போகுந்து negative எடுக்காம். Southலேக்கி போகுந்து positive எடுக்காம். A is moving towards north with 15 meter per second and B is moving towards south with 25 meter per second. What is the velocity of ground with respect to B?
velocity of ground with respect to B is Vgb, which is equal to Vg minus Vb, that is 0 minus 25, you get minus 25. അതിന്റെ അർത്ഥം എന്താണ്? B യിൽ ഇരിക്കുന്ന ഒരാൾക്ക് ഫീൽ ചെയ്യും ഗ്രൗണ്ട് പോകുന്നത് 25 meter per second ആണ് ഇൻ ദ നോർത്ത് ഡയറക്ഷൻ. ഓക്കെ, what is the velocity of monkey running on roof of A against its motion with a velocity of 5 meter per second with respect to train A as observed by a man standing on the ground? Bam idile 5 meter per second ennu parnirikkunna velocity of the monkey with respect to train A aanu. So velocity of monkey with A is equal to 5, which is equal to vm minus va. Appo avade va nammal minus aanu eduthirikkunna, so it is minus 15. Idu cheyyumbo namukku vm velocity of the monkey ethra kitta minus 10. പക്ഷെ ചോദിച്ചിരിക്കുന്നത് എന്താ, വാട്ട് ഇസ് ദ വെലോസിറ്റി ഓഫ് മങ്കി ആസ് ഒബ്സർവ് ബൈ എ മാൻ സ്റ്റാൻഡിങ് ഓൺ ദ ഗ്രൗണ്ട്. സോ വെലോസിറ്റി ഓഫ് ദി മങ്കി ആസ് ഒബ്സർവ് ബൈ എ മാൻ സ്റ്റാൻഡിങ് ഓൺ ദി ഗ്രൗണ്ട് എന്ന് വെച്ചാൽ വിത്ത് റെസ്പെക്ട് ടു ദി ഗ്രൗണ്ട് തന്നെയാണ്. സോ വി എം ജി വിൽ ബി ഈക്വൽ ടു വി എം മൈനസ് വി ജി. വി എം നമുക്ക് മൈനസ് 10 കിട്ടിയിട്ടുണ്ട്, വി ജി 0 ആണ്. സോ ദി ആൻസർ ഇസ് മൈനസ് 10 മീറ്റർ പെർ സെക്കൻഡ്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് 2009 തൊട്ട് 2019 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ചാപ്റ്ററിൽ നിന്ന് വന്നിരിക്കുന്നത്.